والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. أما بعد، الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه وسلم، يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا، قلت حيلتنا، أعظنا، انظرنا، أدركنا يا رسول الله صلى الله عليه وسلم، يا رحمة الله. إني خائف وجلو، يا نعمة الله. إني مفلس آني، وليس لي عمل نلقى العليم به سوى محبتك العظمى وإيماني. فمبلع العلم فيه أنه بشر وأنه خير خلق الله كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. الرحمن الرحيم يا الملك الجبار يا الله، من فضل قلنا رحمة للعالمين أشرف الخلق فاب سيدنا محمد رسول الله ശരഫൂണ്ട് നീ പൊരുത്തപ്പെട്ട സ്വാലഹ്യങ്ങളെ കൊണ്ട് സഹകരിച്ചവർ, ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, ബായാറ് സൊലാത്തിലും എൻ്റെ നാട്ടിലെ മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ജാറത്തുങ്ങൽ സൊലാത്ത് മജ്‌ലിസ് ഉൾപ്പെടെ അഹ്ലു സുന്നയുടെ ഞങ്ങളുടെ സ്ഥാപനങ്ങളുമായി സംരംഭങ്ങളുമായി ആര് സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും മാപ്പാക്കണം. റഹ്മാൻ, മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട്. എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം അല്ലോ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, എല്ലാ കടങ്ങളും നീ വെട്ടിത്തരണം റഹ്മാൻ. ഹഖുകളോട് ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാ. ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല റബ്ബേ. ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയിബാക്കല്ല റഹ്മാൻ. ആര് ഞങ്ങളെ കൈവെടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവെടിയല്ല അല്ലാ. വഫാത്തായ അഭിയുന്ന പിതാവ് സയ്യിദ് അബ്ദുൽ ഖാദിർ കുഞ്ഞിത്തങ്ങൾ അൽ ബുഖാരി ഉൾപ്പെടെ ആര് ഈയടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞിട്ടുണ്ടോ ദറജ ഉയർത്തണം അല്ലാ. ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാൻ. ഞങ്ങളെയും അവരെയും സകല മുഹബ്ബീങ്ങളെയും നിന്റെ സ്വാലഹീങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം അല്ലാ. ആദരണീയരായ സദാതുക്കൾ, പണ്ഡിതന്മാർ, ഒരുമിച്ച് കൂടിയ അഹ്ലു സുന്നയുടെ കാരണവന്മാരെ, നേതാക്കളെ, പ്രിയപ്പെട്ട ടിപ്പു ഗൈസ്, അതിൻ്റെ സജ്ജരായ പ്രവർത്തകരെ, മാന്യ സഹോദര സഹോദരിമാരെ, പ്രസംഗിക്കുന്നില്ല
തഖാഫിയുടെ സ്വാഗത പ്രസംഗം തന്നെ നല്ലൊരു പ്രഭാഷണം ഇവിടെ നടത്തി എന്നതിൻ്റെ സൂചനയാണ്. ജൗഹരി ഇവിടെ പ്രസംഗത്തിനെത്തി. കന്യാണ ഫൈല് ഈ നാട്ടില് വർഷങ്ങളായി ഇവിടെ ഉള്ള ഉസ്താദും ഒക്കെ ഇവിടെ സംസാരത്തിന് ഉണ്ട്. ഞങ്ങളിന്ന് അസർ കഴിഞ്ഞ് ബയാറിൽ നിന്നിറങ്ങി ഒരുപാട് സ്ഥലത്ത് കയറിയിട്ട് അവസാനം കണ്ണങ്കാർ പരിപാടിയിലെത്തി. അവിടെയും സ്റ്റേജിലൊന്ന് മൈക്കിൻ്റെ മുമ്പിലും വളരെ പെട്ടെന്ന് കുറഞ്ഞ കെളിമത്തുകൾ പറഞ്ഞു, വളരെ ചുരുക്കി ദുആ ചെയ്ത് നേരത്തെ തന്നെ നമ്മുടെ ചെറുപ്പക്കാരുടെ പരിപാടിയിലേക്ക് എത്തണം എന്നതുകൊണ്ടാണ് വളരെ നേരത്തെ സന്തോഷത്തോടെ എത്താൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ നമ്മുടെ എല്ലാ സ്നേഹബന്ധങ്ങളും. ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിൽ സ്വർഗത്തിൽ സമ്മേളിക്കാൻ അൽഹബ്ബു ഫില്ലാ എന്ന നിലയ്ക്ക് ഈ മജ്ലിസ് ഞങ്ങൾക്ക് ഖബൂലാക്കി തരണം റഹ്മാൻ. വളരെ ശ്രേഷ്ഠമായ ഇന്ന് ഒരു ദിവസം മാത്രമേ പരിപാടി, വളരെ ശ്രേഷ്ഠമായ ഒരു മാസത്തിലാണ് ഈ നാട്ടുകാര് ചെറുപ്പക്കാര് ഇങ്ങനെ ഒരു പരിപാടിക്ക് ദിവസം കണ്ടെത്തിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഒന്നാം വാർഷിക സമ്മേളനമാണ് ഇന്ന് ഈ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസാത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഇസ്റാ മിഅ്റാജ് സംഭവിച്ച പരിശുദ്ധ മാസമാണല്ലോ റജബ്. റജബുൻ ഷഹറുല്ലാഹ് എന്നാണ് തങ്ങൾ ഈ മാസത്തെ പരിചയപ്പെടുത്തിയത്. അള്ളാഹുവിന്റെ മാസം എന്നാണ് പറഞ്ഞു. അതുമാത്രമല്ല അവിടെ നിന്ന് ബർക്കത്ത് കൊണ്ട് ദ്വാരുന്ന മാസമാണ് റജബ്. അഴ്മാലുകൾക്ക് പ്രത്യേകം മഹത്വമുള്ള മാസമാണ് റജബ്. പ്രത്യേകം സ്വീകാര്യതയുള്ള മാസമാണ് റജബ്. ഈ ഉമ്മത്തിന് അഞ്ചു വക്ത നിസ്കാരം അള്ളാഹു സമ്മാനിച്ച മാസമാണ് റജബ്. വളരെ ശ്രേഷ്ഠമായ ദിനരാത്രികളെ, വളരെ പവിത്രമായ റമദാൻ മാസത്തെ സ്വീകരിക്കാൻ വിശ്വാസി ജനങ്ങൾ പ്രതീക്ഷയോടെ ഒരുങ്ങി തയ്യാറായി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന മാസമാണ് റജബ്. ഇങ്ങനെ റജബിന്റെ മഹത്വം സുബഹി വരെ പറഞ്ഞാലും തീരൂല. തങ്ങളുടെ ഇസ്റാ മിഅ്റാജിന്റെ താരിഖ് എല്ലാം പറഞ്ഞാൽ അത് അവസാനിക്കൂല, അത്രയും പറയാൻ. പക്ഷെ നമ്മുടെ ഈ കന്യാണ ഭാഗത്തൊന്നും പിന്നെ അങ്ങനെയുള്ള ആളുകൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിനെ സംബന്ധിച്ച് പറയുന്നില്ല. വളരെ അല്പജ്ഞാനികളായ വിവരമില്ലാത്ത ആളുകൾ പഴയ കാലത്തൊക്കെ നമ്മുടെ മുൻകാല പൂർവികർ ഉമ്മമാരും ഉപ്പാപ്പമാരൊക്കെ റജബ് മാസമായി കഴിഞ്ഞാൽ റജബ് ഒന്ന് മുതൽ നോമ്പെടുക്കാൻ തുടങ്ങും. റജബ് മുഴുവനും നോമ്പ്, ഷാബാൻ മുഴുവനും നോമ്പ്, റമദാൻ മുഴുവനും നോമ്പ്, ഈദുൽ ഫിത്തർ കഴിഞ്ഞ് പിറ്റേന്ന് തുടങ്ങും. പിന്നെയും ആറു ദിവസം ശവ്വാലിൽ ആറ് നോമ്പ്, അങ്ങനെ 96 നോമ്പ് പിടിക്കുന്ന പതിവുണ്ട്. എന്നാൽ ഈ റജബ് മാസത്തിൽ തന്നെ വളരെ പോരിശയുള്ള ഒരു നോമ്പുണ്ട്. അത് റജബ് 27 പകലിൽ മിഅ്റാജിന്റെ നോമ്പ് എന്ന പേരിൽ മശ്ഹൂറായ വളരെ പവിത്രമായ നോമ്പാണ്. ആ നോമ്പിനെ നിഷേധിക്കുന്ന ആളുകളും ഉണ്ട്. അവരും പറയും ഞങ്ങൾ ഖുർആനിന്റെ ആളുകളാണ്, ഞങ്ങൾ തൗഹീദിന്റെ ആളുകളാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ പേരിൽ അറിയപ്പെട്ടത്. എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്, ഞാൻ താരിഖ് പറയല്ല.
മഹാന്മാര് ചോദിക്കുകയാണ്, ഇമാം റാസി തങ്ങളെ പോലുള്ള മഹാന്മാർ എങ്ങനെയാണ് ഇവര് ഇതിനെ സ്വപ്നമായിട്ട് വ്യാഖ്യാനിക്കുന്നത്? അല്ലാഹുവിന്റെ പ്രയോഗം സൂറത്തുൽ ഇസ്റാഇൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിൻരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവ സമീഉൽ ബസീർ എന്ന് പറയുന്ന ആയത്തിന്റെ തുടക്കത്തിൽ തന്നെ സുബ്ഹാന എന്ന് പറയുന്ന അല്ലാഹുവിന്റെ ആ പ്രയോഗം അതൊരു അത്ഭുത വാർത്തയായിട്ടുള്ള അറിയിപ്പാണ്. കേവലം ഒരു സ്വപ്നമാണെങ്കിൽ അത്ഭുത വാർത്ത ആയിട്ട് അറിയിക്കേണ്ടതുണ്ടോ? ഇല്ല. അത് മാത്രമല്ല, ബി അബ്ദിഹി എന്ന് പറയുന്ന സ്ഥലത്ത് വെറും റൂഹിന് മാത്രം, ആത്മാവിന് മാത്രം അബ്ദു എന്ന് പറയില്ല. കിതാബോധിയ കുട്ടികൾക്കറിയാം, റൂഹും ജസദും ശരീരവും ആത്മാവും കൂടിയതിനാണ് അബ്ദ് എന്ന് പറയുക. അതുകൊണ്ട് തങ്ങളുടെ ശാരീരിക മേറാജ് തന്നെയാണെന്ന് മഹാന്മാർ സ്ഥിരപ്പെടുത്തുന്നതോടുകൂടി തങ്ങൾക്ക് ആത്മീയ മേറാജുകൾ, സ്വപ്ന മേറാജുകൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിനെ സംബന്ധിച്ച് പറയുന്നില്ല. ആ പരിശുദ്ധ മേറാജ് നടന്ന ആ പവിത്രമായ റജബിലെ 27-ാമത്തെ പകലിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ടെന്നാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. മൻ സോമ യൗമ അല്ലാഹു നൽകുന്ന ആ മഹത്വം നാം നഷ്ടപ്പെടുത്തി കളയരുതെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി ഒരൊറ്റ ഹദീസ് പറഞ്ഞ് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. ബാക്കി ജൗഹരി പറയും. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, കുല്ല ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന ഇല്ലാ മൻ അബാ قيل ومن ابى يا رسول الله قال من اطاعني دخل الجنه ومن عصاني فقد ابى നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എന്റെ സമുദായം മുഴുവനും സ്വർഗത്തിൽ പ്രവേശിക്കും, പക്ഷേ ഇല്ലാ മൻ അബാ വിലങ്ങിയ കക്ഷികൾ സ്വർഗത്തിലേക്കില്ല. എന്റെ സമുദായം മുഴുവനും സ്വർഗത്തിൽ പ്രവേശിക്കും, വിലങ്ങിയ കക്ഷികൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. ഇതങ്ങ് തങ്ങൾ പറയുമ്പോ സ്വഹാബത്ത് ചോദിക്കുകയാണ്, ഫഖൈല മൻ അബായ റസൂലല്ലാ, ആരാണ് നബിയെ തങ്ങളെ സമുദായത്തിൽ, അവിടുത്തെ ഉമ്മത്തിൽ വിലങ്ങിയ കക്ഷികൾ ആരാണ്? മറുപടി വന്നു, ഖാൽ മൻ അതഅനി ദഖലൽ ജന്ന വമൻ അസ്വനി തൃപ്തിപ്പെട്ട പവിത്ര മതം. ഇന്നദീന അൻദല്ലാഹിൽ ഇസ്ലാം. ഏതാണ് ആ ഇസ്ലാം? ഖുർആൻ അവതരിച്ച റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളാണ് നമ്മോട് പറയുന്നത് ഏതാണ് ആ ഇസ്ലാം. ഖാൽ മാ അന അലൈഹി വസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരു ആശയത്തിന്മേലാണ്? ആ ആശയം പരമ്പര പരമ്പര പരമ്പരയായി വലിയ വലിയ കറാമത്തിന്റെ അഹലുകാരായ ഔലിയാക്കളിലൂടെ, അയിമ്മത്തിലൂടെ, ആരിഫീങ്ങളിലൂടെ, മുത്തഖീങ്ങളായ ഉലമാഇലൂടെ, സയ്യിദന്മാരിലൂടെ നമ്മിലേക്ക് കൈമാറി കിട്ടിയ പവിത്ര ഇസ്ലാം, അത് സുന്നത്ത് ജമാഅത്ത് മാത്രമാണ് കേട്ടോ, സുന്നി പ്രസ്ഥാനം മാത്രമാണ് കേട്ടോ, അഹ്ലു സുന്ന മാത്രമാണ് കേട്ടോ. ആ സുന്നത്ത് ജമാഅത്തിന് പുറത്തുള്ള കക്ഷികൾ, ഞങ്ങൾ മുജാഹിദെന്നോ ജമാഅത്തെ ഇസ്ലാമി എന്നോ തബ്ലീ ജമാഅത്തെന്നോ സലഫി എന്നോ, ഇനി ആര് ഏത് പുതിയ പേരിൽ രംഗത്ത് വന്ന്, നമ്മുടെ പൂർവകാല പിതാക്കളും ഉമ്മതാ മഹാന്മാരും പൂർവീകരും നമ്മിലേക്ക് കൈമാറി തന്ന ആശയാദർശങ്ങൾ അത് തെറ്റാണെന്നും ഷിർക്കാണെന്നും കുഫറാണെന്ന വാദവുമായി നമ്മെ കബളിപ്പിക്കാൻ വന്നാൽ, നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്താൻ വന്നാൽ, ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബിനെ സാക്ഷ്യപ്പെടുത്തി മുസ്ലിം ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തുന്നു, ഫയ്യാക്കും നിങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണേ, വയ്യാഹും അവരെ നിങ്ങൾ കാത്തോളണേ, ലാ യുദല്ലൂനക്കും നിങ്ങൾ വഴിയെടുത്തരത്തിൽ അകപ്പെടണ്ട, വലാ യഫ്തിനൂനക്കും നിങ്ങൾ ഫിത്നയിൽ കുടുങ്ങിപ്പോകണ്ട. വലിയൊരു മാരക രോഗം ഇന്ന് വ്യാപകമാണ്. ഞാൻ ഓർത്തു പോവുകയാണ്, സാധുവായ ഞാൻ എന്റെ നാട്ടിൽ മലപ്പുറം ജില്ലയിൽ എന്റെ നാട്ടിൽ കാടാമ്പുഴയിൽ
എല്ലാ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഞാൻ എന്റെ നാട്ടിലുണ്ടാകുമ്പോൾ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയും മിനിഞ്ഞാന്നു ഓരോ ദിവസം സുബഹയുടെ മുമ്പ് ഒരു മണിക്കും രണ്ടു മണിക്കും വന്ന ആളുകൾ ക്യൂ നിൽക്കും, ഒരു ക്യാന പിടിച്ച് രാത്രി 10 മണി വരെ വരും. ഏകദേശം ഒരു 10,000 മീത ആളുകൾ ഒരു ദിവസം വരും. ഈ ക്യൂ ആയിട്ട് ഇങ്ങനെ ലൈന് പോകുമ്പോ അവർക്കൊന്നും ഇങ്ങോട്ട് പറയാൻ കഴിയില്ല, ഒന്നും അങ്ങോട്ട് നമ്മൾക്ക് അങ്ങോട്ട് ചോദിക്കാനും പറ്റൂല. ഒരു സ്വലാത്ത് പറഞ്ഞ ഒരു തിബുൽ ഖുലൂബ് സ്വലാത്ത് പറയാൻ ടൈം കിട്ടാത്തത് കൊണ്ട് വെറും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഊതി കൊടുക്കും. ആളുകൾ അങ്ങനെ പോകും. കൂട്ടത്തിൽ എത്രയോ ആംബുലൻസുകൾ വരാറുണ്ട്. ആ ആംബുലൻസുകളിൽ വരുന്ന രോഗികൾ മൂക്കിന് പൈപ്പിട്ട ആളുകൾ, മൂത്രത്തിന് പൈപ്പിട്ട ആളുകൾ, വിസർജ്യം ബ്ലോക്കായിട്ട് വയറ്റിൽ ഹോൾസ് കുത്തി പാക്ക് ചെയ്ത അവസ്ഥയിലുള്ള ആളുകൾ, അങ്ങനെ കിഡ്നി രണ്ടും തകർന്ന ആളുകൾ, ബ്ലഡ് ക്യാൻസറും ബ്രെയിൻ ട്യൂമറും പിടിപെട്ട ആളുകൾ, ചെറിയ മക്കളടക്കം പ്രായമുള്ളവരും ചെറുപ്പക്കാരും അടക്കം ധാരാളം വരാറുണ്ട്. ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ബായാറ് സ്വലാത്ത് പോലെ എന്റെ നാട്ടിൽ മാസത്തിൽ എല്ലാ ഇംഗ്ലീഷ് മാസവും ആദ്യത്തെ തിങ്കളാഴ്ച നടക്കാറുള്ള കാടാമ്പുഴ ജാറത്തിങ്കൽ സ്വലാത്ത് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഗൾഫ് നാട്ടിൽ നിന്നും ഉൾപ്പെടെ ഒഴുകിയെത്തിയ കഴിഞ്ഞ തിങ്കളാഴ്ച കാടാമ്പുഴ ജാറത്തിങ്കൽ സ്വലാത്ത് മജ്ലിസ് നടന്നപ്പോൾ എത്രയോ ക്യാൻസർ രോഗികൾ ആ മജ്ലിസിൽ വന്നിരുന്നു. ഓരോ തിങ്കൾ ചൊവ്വ ദിവസവും എന്റെ അടുത്ത് നാട്ടിൽ വരാറുണ്ട്. ഞാൻ ഇന്ന് ബായാറിലുള്ളപ്പോഴും എത്രയോ ക്യാൻസർ രോഗികൾ ഇന്നും ഇന്നലെയും വന്നിരുന്നു. ഇന്നും ഞാൻ അസർ കഴിഞ്ഞ് മാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടപ്പോൾ വഴിയിൽ പൊസോട്ടിൽ അത്യാസന്ന നിലയിൽ ഡോക്ടർമാര് കൈയൊഴിഞ്ഞ വളരെ അത്യാസന്ന നിലയിൽ കഴിയുന്ന ഒരു 60-70 വയസ്സ് പ്രായമുള്ള ഒരു പിതാവ് ക്യാൻസർ പിടിപെട്ട് ശ്വാസനാളത്തിൽ ക്യാൻസർ പിടിപെട്ട് ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങാതെ പ്രയാസപ്പെടുകയാണ്. അല്ലാഹുവേ നീ സലാമത്ത് നൽകണം റഹ്മാനെ, നീ ആഫിയത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല റഹ്മാനെ. ഞാൻ പറഞ്ഞു വരുന്നത് വ്യാപകമായി ക്യാൻസർ പിടിപെട്ട അവസ്ഥയിലാണ് ജനങ്ങൾ പ്രയാസപ്പെടുന്നതെങ്കിൽ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാവിൽ ക്യാൻസർ, കണ്ണില് ക്യാൻസർ, ബ്രെയിനിൽ ക്യാൻസർ, ബ്രസ്റ്റിൽ ക്യാൻസർ, ബ്ലഡിൽ ക്യാൻസർ, സ്വകാര്യ അവയവങ്ങളിൽ പോലും ക്യാൻസർ പിടിപെട്ടിട്ട് വലിയ വലിയ വിദഗ്ധന്മാരായ ഡോക്ടർമാർ ഇത് 4th stage കഴിഞ്ഞ് മെഡിസിൻ ഇല്ലെന്ന് പറഞ്ഞ് റിജക്ട് ചെയ്തിട്ട് നിങ്ങൾ ദൈവത്തോട് പറഞ്ഞു എന്ന് പറഞ്ഞ് മയ്യത്ത് പോലെ താങ്ങിപ്പിടിച്ച് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്ന രോഗികൾ കൺപോള പോലും തുറക്കാൻ കഴിയാതെ വേദന കൊണ്ട്, അസഹ്യമായ വേദന കൊണ്ട് പടയുന്ന രംഗം ദൈനംദിനം നേർക്കുനേരെ നമുക്ക് കാണാൻ പറ്റുന്നെങ്കിൽ ഞാൻ വിശ്വാസി ജനങ്ങളോട് പറയുന്നു, ശാരീരിക ക്യാൻസർ പിടിപെടുന്നതിനേക്കാളപ്പുറം നമ്മുടെ ഈമാൻ പിടിപെടുന്ന വലിയ മാരക രോഗമാണ് ബിദ്അത്തെന്ന് നാം മനസ്സിലാക്കണം. ഈമാൻ പിടിപെടുന്ന ഏറ്റവും വലിയ മാരക രോഗമാണ് ബിദ്അത്ത്, പുത്തനാശയം. ഞാൻ പറഞ്ഞല്ലോ ചെറുപ്പക്കാരെ, മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് സലഫി എന്ന പേരിൽ ഇനി ആര് ഏത് പുതിയ പേരിൽ രംഗത്ത് വന്നാലും അത്തരം അവസ്ഥകൾ അത്തരക്കാര് നമ്മെ സമീപിച്ചു കഴിഞ്ഞാൽ ഈ പരിസരങ്ങൾ ആ വിഷയങ്ങളിൽ ആ പ്രസ്ഥാനങ്ങളിൽ നിന്ന് കുറച്ച് മുക്തമുള്ളത് കൊണ്ട് കുറച്ച് സലാമത്തുള്ളത് കൊണ്ട് ഞാൻ അതിനെ സംബന്ധിച്ച് കൂടുതൽ പറയുന്നില്ല. ബായാറ് സ്വലാത്തിൽ ശക്തമായിട്ട് ഞാൻ ആ വിഷയം പറയാറുണ്ട്. എന്നാൽ ഒന്നുകൂടെ ഇത് റജബ് മാസമായത് കൊണ്ട് മേറാജുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പല പല അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും പരത്തുന്നത് കൊണ്ടാണ് ഞാൻ ഊന്നി ഊന്നി ഈ വിഷയം പറയുന്നത്. അതുകൊണ്ട് അത്തരം പുത്തനാശയക്കാരുടെ രംഗപ്രവേശനം നമുക്ക് കാണാനും അറിയാനും പറ്റിയാൽ നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബിനെ സാക്ഷ്യപ്പെടുത്തി മുസ്ലിം ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തിയത് അവസാന കാലഘട്ടം എത്തിക്കഴിഞ്ഞാൽ സമുദായത്തിന്റെ അവസാനം വന്ന ആളുകൾ ആദ്യം കഴിഞ്ഞുപോയ മഹാന്മാരെ ആക്ഷേപിക്കുന്ന കാലഘട്ടം വന്നാൽ
അതാണ് ഈ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പറഞ്ഞത് അതാണ് ഞാൻ വാക്കു ചുരുക്കി പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ സുന്നി ആശയത്തിൽ അടിയുറച്ചു നിൽക്കണേ, അഹ്ലു സുന്നയിൽ അടിയുറച്ചു നിൽക്കണേ, സുന്നി പ്രസ്ഥാനത്തിൽ അടിയുറച്ച്. അത് അല്ലാഹുവിന്റെ ഹബീബിന് വഴിപ്പെടുന്ന ഒന്നാമത്തെ വിഷയമാണ്. ആദരിക്കേണ്ടവരെ ആദരിക്കുക, സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കുക. ഓരോ അതാ വ്യക്തികൾക്ക് വ്യക്തികൾക്ക് ആദരവുണ്ട്, സ്ഥലങ്ങൾക്ക് ആദരവുണ്ട്, സമയങ്ങൾക്ക് ആദരവുണ്ട്, അതുപോലെ ദിവസങ്ങൾക്ക് ആദരവുണ്ട്, അതുപോലെ മാസങ്ങൾക്ക് ബഹുമാനമുണ്ട്. ആ ആദരവൊക്കെ നിലനിർത്തൽ അല്ലാഹു ആദരിച്ചവരെ ആദരിക്കുക, അല്ലാഹ് ആദരിച്ചതിനെ ആദരിക്കുക. അത് മിനൽ ഈമാൻ, ഈമാന്റെ വലിയ ഭാഗമാണ്. ഖുർആൻ പറയുന്നു, വമൻ യുഅല്ലിം ശഅഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അല്ലാഹുവിന്റെ ശിആറുകളെ തഅലീം ചെയ്യുക, അല്ലാഹുവിന്റെ ശിആറുകളെ ആദരിക്കുക എന്നുള്ളത് അത് ഖൽബിന്റെ തഖ്വയാണ്, അത് മുത്തഖീങ്ങളുടെ ഖുലുഖാണ്, സ്വഭാവമാണ്, സൂക്ഷ്മാലുക്കളുടെ സ്വഭാവമാണ്. അതുകൊണ്ട് റജബ് മാസത്തിന് വലിയ ആദരവാണ്. ആ ആദരവ് നിലനിർത്തി നമ്മുടെ മുൻകാലക്കാർ. അതാണ് ഞാൻ പറഞ്ഞത്, റജബ് വന്നായാൽ വിവരം അല്പം കുറവുള്ള ആളുകളാണെങ്കിൽ പോലും റജബിന് വലിയ ആദരവ് വായിച്ചാരെ ഇതിനെ ഇതിനോ പടച്ചെന്ന് പശുവോ പറഞ്ഞോ വാർ. പശുവിനെങ്ങനെ തെളിച്ചുകൊണ്ട് പോകുമ്പോ പശു തിരിഞ്ഞിട്ട് ചോദിക്കാം, ഇതിനാ ഞങ്ങളെ പടച്ചത്. അങ്ങനെ വീട്ടിൽ ചെന്ന് അത്ഭുതത്തോടെ വീട്ടിൽ മാളിക മുകളിൽ കയറിയിട്ട് ഇങ്ങനെ നോക്കുന്ന സമയം അറഫയിൽ അതാ ജനസാഗരം. മനസ്സിന് മാറ്റം വന്നു, ഉമ്മന്റെ അടുത്ത് പോയി സമ്മതം വാങ്ങി, എൽമ പഠിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. ഉമ്മ വസീയത്ത് സ്വർണ നാണയം നൽകിയിട്ട് പറഞ്ഞു, മോനെ ജീവിതത്തിൽ കള്ളം പറയരുത്. ഉമ്മന്റെ ആ വസീയത്ത് പാലിച്ചു. കൊള്ളക്കാരും കള്ളന്മാരുമുള്ള വഴിയിലൂടെ, കാടുകളിലൂടെ, മരുഭൂമിയിലൂടെ ഒക്കെ യാത്ര ചെയ്യണം. കൊള്ളസംഘം വന്നു കൊള്ളയടിക്കാൻ. കൈവശം എന്താണെന്ന് ചോദിച്ചു. സൂക്ഷിപ്പിൽ തുന്നിപ്പിടിപ്പിച്ച വളരെ രഹസ്യമായ അറയിലുള്ള സ്വർണ നാണയം കള്ളന്മാർക്ക് കാണിച്ചപ്പോ കൊള്ളസംഘം അത്ഭുതപ്പെട്ടു. വിഷയങ്ങൾ ചോദിച്ചു, വിഷയം പറഞ്ഞു. അവര് ആ പണി നിർത്തി. കൊള്ളസംഘം കളവിൽ നിന്ന് വഴിമാറി. അവർക്ക് അല്ല ഹിദായത്ത് കൊടുത്തു. നോക്കൂ, നിങ്ങൾ ഒരു ദിവസത്തിന് ആദരിച്ചതിന്റെ, ആ ദിവസങ്ങൾ ആദരിച്ചതിന്റെ കാരണമായി വലിയ വലിയ സ്ഥാനങ്ങൾ മഹാന്മാർ കൈവരിച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ വിഷയങ്ങളും അതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, അത് മാത്രല്ല ഒരുപാട് കാരണങ്ങളിൽ ഒന്ന് ഞാൻ ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഈ റജബിന് ബഹുമാനമുണ്ട്, ശഅബാന് ബഹുമാനമുണ്ട്. റമളാനിന്റെ ഉമ്മത്തിന്റെ മാസം എന്നാണ് തങ്ങൾ പറഞ്ഞത്. ഈ മാസങ്ങൾക്കൊക്കെ ആദരവുണ്ട്, ബഹുമാനമുണ്ട്, ദിവസങ്ങൾക്ക് ബഹുമാനമുണ്ട്, സമയങ്ങൾക്ക് ബഹുമാനമുണ്ട്. എന്നാൽ ഞാൻ മുസ്ലിം ചെറുപ്പക്കാരോട് പറയുന്നു, ഈ കന്യാണ ഗോളികട്ടയിലെ ടിപ്പു ഗൈസിന്റെ പ്രവർത്തകരോട് ഞാൻ പറയുന്നു, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങൾ ഇതുപോലെ വല്ല ഇടപെടലും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നമ്മുടെ ഈമാൻ കോട്ടം തട്ടിയിട്ട് ആഹിറം നഷ്ടമാകാൻ അത് കാരണമാകുമെന്ന് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞത് എന്താണ്? ഇന്ന് വ്യാപകമായി മഅദല്ലാഹ് സുബ്ഹാന ജല്ല, മുസ്ലിം പെൺകുട്ടികൾ കോളേജുകളിൽ പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾ പോലും മയക്കുമരുന്നിനടിമകളാണെന്ന് പറയുമ്പോൾ, നമ്മുടെ സ്കൂളിൽ എട്ടാം ക്ലാസ് തൊട്ട് മുതിർന്ന് പഠിക്കുന്ന നമ്മുടെ കുട്ടികൾ ഉപയോഗിച്ചാൽ, ഇനി ഈ മാസത്തെ നിന്ദിക്കുക, ഇതിന്റെ ഇതിനോട് അനാദരവ് കാണിക്കുക എന്ന വലിയ തെറ്റും കൂടെ ഒരു കാരണവശാൽ ഒരു സമയത്തും പറ്റില്ല. ജീവിതത്തിൽ ചെയ്യാൻ പറ്റാത്ത വളരെ തിന്മയാണ് ലഹരി ഉപയോഗം. വളരെ തെറ്റാണ്, കടുത്ത ഹറാമാണ്, അത് മുസ്ലിമിന് പറ്റില്ല. അത് പൈശാചിക പ്രവർത്തനമാണ്, അത് ഖുർആൻ ബോധ്യപ്പെടുത്തിയതാണ്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സുൻ മിൻ അമലി ശൈത്താൻ.
പൈശാചിക പ്രവർത്തനങ്ങൾ എന്നാണ് ഖുർആൻ ലഹരി ഉപയോഗത്തിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്, മയക്കു മരുന്നിന്റെ ഉപയോഗത്തിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ആ പൈശാചിക പ്രവർത്തനം പിന്തുടരാൻ ബുദ്ധിയുള്ളവർക്കാകില്ല. നമ്മുടെ ആയുസ്സിനെ അത് ചുരുക്കിക്കളയും, നമ്മുടെ ആരോഗ്യത്തെ നഷ്ടപ്പെടുത്തും, നമ്മുടെ അഭിമാനത്തെ കളങ്കപ്പെടുത്തും, കടുകടുത്ത രോഗത്തെ നമുക്ക് ആ ലഹരി ഉപയോഗം ഉണ്ടാക്കി തീർക്കും. അതുമാത്രമല്ല, നരകത്തിൽ കടുകടുത്ത ശിക്ഷയുണ്ട്, ഖബറിൽ കടുകടുത്ത ശിക്ഷയുണ്ട്, ദുനിയാവിലും കടുകടുത്ത പരീക്ഷണങ്ങൾ ഏറ്റതിനു ശേഷമേ ലഹരി ഉപയോഗക്കാരെ അള്ളാഹു ഖബറിലേക്ക് അതാ മടക്കൂ എന്ന് മഹാന്മാര് താക്കീത് നൽകിയിട്ടുണ്ടെങ്കിൽ, അതേ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ ദീനത്തുൽ ഖബാൽ കുടിപ്പിക്കുമെന്ന് റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങൾ പറഞ്ഞു. എന്നിട്ട് ദീനത്തുൽ ഖബാൽ എന്താണെന്ന് തങ്ങൾ വിശദീകരിക്കുകയാണ്. ഖാൽ അറഖു അഹ്ലിന്നാർ, നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന ദുർജലമാണ് ദീനത്തുൽ ഖബാൽ. ആ ദീനത്തുൽ ഖബാൽ അടിക്കടി ഇടപെടാതെ അതാ കുടിപ്പിച്ച് കുടിപ്പിച്ച് സെക്കൻഡ് ഇടപെടാതെ കുടിപ്പിച്ച് ലഹരി ഉപയോഗക്കാരെ അള്ളാഹു കടുകടുത്ത നിലക്ക് ശിക്ഷിക്കുന്നു, വലിയ നിലക്ക് പ്രയാസപ്പെടുത്തുന്നു. അതുകൊണ്ട് ഹറാമ് വർദ്ധിപ്പിക്കുന്ന, ഹറാമ് വ്യാപകമായ ഈ അവസ്ഥയിൽ സ്റ്റോപ്പ് ചെയ്യണേ, ഹറാമ് നിർത്തൽ ചെയ്യണേ. ഈ മാസം ഉൾപ്പെടെ വലിയ വലിയ ബഹുമാനമുള്ള സമയങ്ങളാണ് ഇനി നമുക്ക് വരാൻ പോകുന്നത്. ഈ സമയങ്ങളെ നിന്ദിക്കലും കൂടെ ഹറാമായ പ്രവർത്തനം നാം ചെയ്താൽ അതിലുണ്ട്. ഹറാമായ നിലക്ക് വാട്സപ്പും ഫേസ്ബുക്കും ഇന്റർനെറ്റും മിസ് കാളുകളും മെസ്സേജുകളും ദുരുപയോഗങ്ങൾ നടത്തിയിട്ട് കല്യാണം കഴിഞ്ഞവരും കഴിക്കാത്തവരും സ്കൂളിൽ പഠിക്കുന്നവരും കോളേജിൽ പഠിക്കുന്നവരും അവിഹിത ബന്ധങ്ങളും ഹറാമിന്റെ സ്നേഹങ്ങളും നിലനിർത്തിയ കാലമല്ലയോ നമ്മുടെ നാട്ടിലുള്ള അവസ്ഥയല്ലേ, പരിസരങ്ങളിലുള്ള അവസ്ഥയല്ലേ. വ്യഭിചാരം അധികരിക്കുന്ന കാലഘട്ടം വന്നാൽ ഈ മാസത്തെ അനാദരിക്കുകയും കൂടി ചെയ്യുക എന്ന വലിയ തെറ്റും അതിൽ ഉൾപ്പെടുന്നതിനാൽ അല്ലാഹ് ആദരിച്ചതിനോട് അനാദരവ് കാണിക്കൽ ഈമാൻ തെറ്റിപ്പോകുന്ന വലിയ തെറ്റാണ് കേട്ടോ. കള്ളുകുടിയും വ്യഭിചാരവും ഒക്കെ ഈമാൻ മാറ്റി നിർത്തപ്പെടുന്ന വലിയ മാരകമായ ഗുരുതരമായ തെറ്റാണെന്ന് പരിശുദ്ധ ഹദീസ് ബോധ്യപ്പെടുത്തുന്നു. ഇമാം ബുഖാരി റഹിമഹുല്ലാ സ്വഹീഹ് ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് അതൊക്കെ നിർത്തൽ ചെയ്യണം. ഈ തമ്മാടിത്തരങ്ങൾ നിങ്ങൾ ഈ മൊബൈൽ ഇപ്പൊ കണ്ടില്ലേ, എല്ലാരും ഏത് സ്ഥലത്താണെങ്കിലും പാന്റിൽ പാന്റിന്റെ കീസിൽ അങ്ങ് വെക്കും ചെറുപ്പക്കാര് മൊബൈലും, പെൺകുട്ടികൾ പർദയിലോ ബാഗിലോ അങ്ങ് വെക്കും, എന്നിട്ട് ചവിട്ടിന്റെ ഉള്ളിൽ രണ്ട് സാധനം. എന്തെല്ലാം തോന്നിവാസങ്ങൾ കേൾക്കുന്നു, എന്തെല്ലാം തോന്നിവാസങ്ങൾ കാണുന്നു. മാപ്പിളപ്പാട്ടെന്ന പേരിൽ അള്ള പൊരുത്തപ്പെടാത്ത നിലക്ക് ആണും പെണ്ണും പ്രേമം പങ്കിടുന്ന ഗാനങ്ങളും ആ നിലക്കുള്ള രംഗങ്ങളും കണ്ടാസ്വദിക്കുന്ന മുസ്ലിം എത്രയാണ്, മുസ്ലിം ചെറുപ്പക്കാരികൾ എത്രയാണ്, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ എത്രയാണ്, മുസ്ലിം യുവാക്കൾ എത്രയാണ്. ഓ മുസ്ലിം ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, സ്റ്റോപ്പ് ചെയ്യണേ, ഹറാമ നിർത്തൽ ചെയ്യണേ. ഈ രൂപേണ ഞാൻ ഒന്നുകൂടെ പറയാണ്, നമ്മുടെ മുസ്ലിം പെൺകുട്ടികൾ, കർണാടകയിലുള്ള മുസ്ലിം പെൺകുട്ടികളോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ഫേസ് നെറ്റ് കെട്ടിയിട്ട് ഹിജാബ് കെട്ടിയിട്ട് നിങ്ങൾ അങ്ങ് പുറത്തിറങ്ങി നടക്കുന്ന നിങ്ങളെ ഉള്ളിലെ കഥ വളരെ പ്രയാസകരമായ അവസ്ഥയായിട്ടാണ് നമുക്ക് പലവരിൽ നിന്നും അറിയാൻ പറ്റുന്നത്. കണ്ണിന്റെ പുരികം പ്ലക്ക് ചെയ്യുന്ന ബ്യൂട്ടി പാർലറിൽ പോകുന്ന പതിവ് മുസ്ലിം പെൺകുട്ടികൾക്കുണ്ടെന്നറിയുമ്പോൾ ഞാൻ വളരെ ശക്തമായി റജബിലെ മഹനീയ രാത്രിയെ സാക്ഷ്യപ്പെടുത്തി, ഉപ്പാപ്പ റസൂലുള്ളാനെ സാക്ഷ്യപ്പെടുത്തി ഞാൻ പറയുന്നു, അർഹമുർ റഹീമായ റബ്ബ് പൊറുക്കാത്ത വലിയ തെറ്റാണ്, അല്ലാഹും മലായികത്തും ലാനത്ത് ചെയ്യുന്ന വളരെ ഗുരുതരമായ തെറ്റാണ് കണ്ണിന്റെ പുരികം പ്ലക്ക് ചെയ്യുക എന്നുള്ളത്. അത് മുസ്ലിമിന് പറ്റില്ല, മുസ്ലിം സഹോദരിമാർക്ക് പറ്റില്ല. അതുപോലെ മുസ്ലിം ചെറുപ്പക്കാരുടെ മുടിയുടെ കട്ടിങ്ങിന്റെ ഹെയർ സ്റ്റൈലിന്റെ കോലം മുൻവശം പൊക്കിയിട്ട് തൊപ്പി പോലെ ബാക്ക് സൈഡ് ചെറുതാക്കിയിട്ട് ഈ സദസ്സിലും ഒരു പക്ഷേ ഈ സംഘത്തിലും ഈ സംഘത്തിലും ഉള്ള ചെറുപ്പക്കാർ ഈ രൂപേണ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നാളെ തന്നെ ബാർബർ ഷോപ്പിൽ പോയിട്ട് നിന്റെ ഈ ഭ്രാന്തമായ കോലം ഒഴിവാക്കിയിട്ട് മാന്യമായ ഇസ്ലാമിക ശരീഅത്തിന്റെ
കോലം കെട്ടാൻ ഹബീബായ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മുസൽമാനായിട്ട് നീ ജീവിക്കാൻ ഒരുങ്ങണം. എന്നാലേ ഇതൊക്കെ വദക്കിർ ഫൈന ദിക്ര തംഫഉൽ മുഅ്മിനീൻ, ഉപദേശം മുഅ്മിനീങ്ങൾക്ക് പലവത്താണ്. പല കുട്ടികളും ഞാൻ ഇന്നലെ സ്റ്റേജിൽ മിനിഞ്ഞാന്നു സ്റ്റേജുകളിൽ നിന്ന് മുസാഫായത്തിന് ഇങ്ങനെ ഇരിക്കുമ്പോ കുട്ടികൾ വരും. വലിയ ഈ കാസർഗോഡ് ഈ ഭാഗത്താണെങ്കിൽ വലിയ ആ ഒമാനി തൊപ്പിട്ടുണ്ടാവും. ഞാൻ ഇന്നലെ തന്നെ ഞാൻ ഓർത്തു പോവുക, ബേക്കൂറിൽ പരിപാടി മുസാഫായത്തിന് ഇരുന്നപ്പോ ഒരു കുട്ടിയുടെ മുടിയിൽ ഒതുങ്ങുന്നില്ല അവന്റെ തൊപ്പി പൊങ്ങിക്ക്. അപ്പൊ എന്റെ മുമ്പിൽ വന്നപ്പോ ഞാൻ തൊപ്പി ഒന്ന് പൊന്തിച്ചു നോക്കി, സുബ്ഹാനല്ല മുടി ഇത്ര മുടി, ഇവിടെ മുടിയില്ല. കടുത്ത ഹറാമാണ്, അല്ലാഹു പൊറുക്കൂല. മലായിക്കത്ത് ലഅനത്ത് ചെയ്യും നിന്നെ, സ്വാലിഹീങ്ങൾ ലഅനത്ത് ചെയ്യും. ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ തെറ്റായിട്ട് പറഞ്ഞ കടുത്ത ഹറാമ ചെയ്തിട്ട് നിനക്ക് മരണം സംഭവിച്ച്, അറ്റാക്ക് സംഭവിച്ച്, ആക്സിഡന്റ് സംഭവിച്ച്, പെടുന്നനെയുള്ള മരണം സംഭവിച്ച് ഈ കോലത്തിൽ ഈ മുടിയുമായിട്ട് നിനക്ക് ഖബറിലേക്ക് യാത്ര പോകേണ്ടി വന്നാൽ നിന്റെ ഖബറിലെ ദുരവസ്ഥ എന്താ, എന്താണ് നിനക്കുള്ള പ്രയാസം? അതുകൊണ്ട് ഞാൻ വാക്കു ചുരുക്കി പറയുന്നു, പലിശയുമായി ലോണുമായി ഇൻട്രസ്റ്റുമായി വട്ടിയുമായി ഇടപെടണ്ട, കളവ് പറയണ്ട, അഴിബത്ത് പറയണ്ട, ഫിത്തന ഉണ്ടാക്കണ്ട, ഫസാദ് ഉണ്ടാക്കണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ ഒരൊറ്റ ആലിമീങ്ങളെയും ഗ്രൂപ്പ് തിരിച്ചും തിരിക്കാതെയും പറയണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രക്തം ശരീരത്തിലോടുന്ന മഹാന്മാരായ സയ്യിദന്മാർ തങ്ങന്മാർ, അവരെ വേദനിപ്പിക്കണ്ട. അവരെ വിഷമിപ്പിച്ചാൽ അത് ഉപ്പാപ്പ റസൂലുള്ളാഹിക്ക് സഹിക്കില്ല. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഹിക്കാത്തത് അല്ലാഹു പൊറുക്കുമോ? സിനിമയും സീരിയലും തോന്നിവാസങ്ങളും വേണ്ട, ഉമ്മവാപ്പനെ വിഷമിപ്പിക്കണ്ട, അയൽവാസികളുമായിട്ട് പണങ്ങണ്ട, കുടുംബബന്ധം മുറിക്കണ്ട, നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കണ്ട. വർഗീയ തീവ്രവാദ ഭീകരവാദ വിഷയങ്ങളിൽ നാടിന്റെ സമാധാനം കെടുത്തുന്ന ഒരു ഗുണ്ടാസെറ്റിലും കൊട്ടേഷൻ സംഘങ്ങളിലും അക്രമ കൊലപാതകങ്ങളിലും ഏർപ്പെടാൻ മുസ്ലിമിന് പറ്റില്ല. അതിൽ നിന്നൊക്കെ വഴിമാറിയിട്ട് ഒരു നല്ല മുസൽമാനായിട്ട് അല്ലാഹുവിന് തഖ്‌വ ചെയ്തിട്ട് അല്ലാഹു കൽപ്പിച്ച വിഷയങ്ങൾ എടുക്കുകയും അല്ലാഹ് ചെയ്യണ്ട എന്ന് പറഞ്ഞ വിഷയം മാറ്റിവെക്കുകയും ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹിഹി ആ നിലക്ക് നമുക്ക് ജീവിക്കാൻ പറ്റിയാൽ അതാണ് തങ്ങൾ പറഞ്ഞത് മന്നത്തോഅനി ദഖലൽ ജന്ന, എനിക്ക് വഴിപ്പെടുന്ന ആളുകൾ അവര് സ്വർഗത്തിൽ കടക്കും. അതേസമയം അല്ലാഹനെ ധിക്കരിച്ച് നീ തോന്നിവാസി ായി നീ വടക്കായ വിഷയങ്ങളിൽ ഏർപ്പെട്ട് അല്ല പൊരുത്തപ്പെടാത്ത നിലക്ക് നിന്റെ ഈ കോലവും നിന്റെ ഈ ടൈറ്റ് ഫിറ്റും ഈ ജീൻസും കോട്ടും ഇതുമായിട്ട് പെൺകുട്ടികളുടെ വേഷവിധാനം മൈലാഞ്ചി ട്യൂബ് കൊണ്ട് ശരീരം മൊത്തം വരച്ചിട്ട് ബോഡി ഷേപ്പ് ടൈറ്റ് ഫിറ്റ് ബുർക്കയും പർദ്ദയും ധരിച്ചിട്ട് അല്ല പൊരുത്തപ്പെടാത്ത നിലക്ക് ശരീരത്തിന്റെ തുടിപ്പുകൾ എടുത്തു കാണിക്കുന്ന ബനിയൻ ഡ്രസ്സുകളും ധരിച്ചിട്ട് നീ പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിയിട്ട് തമ്മാടി ായി ജീവിക്കാൻ ഒരുപെട്ട് കഴിഞ്ഞാൽ ഓ മുസ്ലിം പരിഷ്കാരി സ്ത്രീകളെ നിങ്ങൾ അറിയണം, മുസ്ലിം പരിഷ്കാരികളായ ചെറുപ്പക്കാരെ നിങ്ങൾ അറിയണം, തമ്മാടിത്തങ്ങളുമായി ബന്ധപ്പെട്ട് ഈ രൂപമാണ് നമ്മുടെ ആയുസ് കഴിഞ്ഞ് മൗത്ത് സംഭവിച്ച് നമ്മുടെ ജനാസ ഖബറിൽ എത്തിക്കഴിഞ്ഞാൽ ഖബറിൽ നമ്മെ ശിക്ഷിക്കാൻ വേണ്ടി റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങൾ പറയുന്നു, അല്ലാഹു ധാരാളം ഉച്ചകളെ വിഷപ്പാമ്പുകളെ സർപ്പങ്ങളെ ഖബറിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ പാമ്പുകളുടെ വിശേഷണം തങ്ങൾ പരിചയപ്പെടുത്തുന്നത് ആ പാമ്പുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു പാമ്പെങ്ങാനും ഈ ഭൂമി ലോകത്തൊന്ന് വന്നിട്ട് ഊതിയാൽ പിന്നെ പച്ചയായ ഒരു സാധനവും പിന്നെ ഭൂമി ലോകത്ത് മുളക്കൂല. അത്രയും ശക്തമായ വിഷപ്പാമ്പ് നാല് ഭാഗത്ത് നിന്നും ഒന്ന് ശരിക്കും അലർന്നു കിടക്കാൻ പോലും വിശാലതയില്ലാത്ത ഖബറിൽ നാല് ഭാഗത്ത് നിന്നും നിന്നെ പാമ്പ് കൊത്തിയിട്ട് വല്ലാതെ പ്രയാസപ്പെടുത്തുമ്പോൾ അവിടെ ഉമ്മനെ വിളിച്ചാൽ ഉമ്മ വരില്ല, ബാപ്പനെ വിളിച്ചാൽ ബാപ്പ എത്തൂല, മറ്റ് നിന്റെ ഏത് ചങ്ങാതിമാരെ നിന്റെ ഏത് സ്നേഹിതന്മാരെ വിളിച്ചാലും ഒരു റെക്കമെന്റും അവിടെ നടക്കില്ല. അവിടെ റെക്കമെന്റിന് വേണ്ടി അവിടെ സഹായത്തിന് വേണ്ടി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചുമതലപ്പെടുത്തിയ നേതാവ് ഒരേ ഒരു നേതാവേ ഉള്ളൂ, അവരാണ് റഹ്മത്തുല്ലിൽ ആലമീൻ.
ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെ പിടുത്തം കിട്ടണോ? ദുനിയാവിലും ആഖിറത്തിലും വേണോ? അവിടെ നിന്ന് നമ്മുടെ വിഷയങ്ങളിൽ ഇടപെടണോ? ഹറാമിൽ നിന്ന് വഴിമാറുക, തഖ്വയിൽ ജീവിക്കുക. സിനിമന്റെയും സീരിയലിന്റെയും വടക്കായ നിലക്ക് ജീവിക്കുന്ന ആളുകളെ സ്നേഹിക്കുന്നതിന് പകരം സ്വാലിഹീങ്ങളെ സ്നേഹിക്കുക. ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൽബിൽ നിറക്കുക. ആ ഹബ്ബനാൽ ഇഷ്ഖനാൽ നമ്മുടെ കൽബ് നിറയട്ടെ, അതിന് സ്വലാത്ത് ധാരാളം വർദ്ധിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. ബായാറ് സ്വലാത്ത് ഈ വരുന്ന ഏപ്രിൽ മാസം ഇതേ മാസം 20-ാം തീയതി ബായാറിൽ സ്വലാത്ത് നടക്കുമ്പോ നിങ്ങളൊക്കെ നേരത്തെ സ്വലാത്തിന് വരണം. ബായാറ് സ്വലാത്ത് പോലെ 10,000 സംബന്ധിക്കുന്ന എന്റെ നാട്ടിലെ മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ജാറത്തുങ്ങൽ സ്വലാത്ത് മെയ് 7-ാം തീയതി തിങ്കളാഴ്ച നടക്കുമ്പോൾ സൗകര്യപ്പെടുന്നവർ ആ മജ്‌ലിസിലും ഉണ്ടാകാൻ അതിൽ സംബന്ധിക്കാൻ ശ്രമിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയിട്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹു എന്നി ഞങ്ങളെ കബൂലാക്കി തരണം. റഹ്മാനെ ബറക്കത്താക്കി തരണം. റഹ്മാനെ രോഗങ്ങളൊക്കെ സുഖപ്പെടുത്തി തരണം. റഹ്മാനെ കടങ്ങൾ വീട്ടാൻ വഴി എളുപ്പമാക്കണം. റഹ്മാനെ ഈ ചെറുപ്പക്കാരുടെ ഈ സംഘം ഈ സംഘത്തിന് നീ ബറക്കത്ത് ചെയ്യണം. റഹ്മാനെ ഈ കൂട്ടായ്മ നീ വലിയ നിലക്ക് ഉയർത്തി തരണം. റഹ്മാനെ ഇതുപോലുള്ള നല്ല നല്ല ഖൈറാത്തുകൾ ചെയ്യാൻ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് നീ വലിയ ഭാഗ്യം നൽകണം. റഹ്മാനെ ദുനിയാവും ആഖിറവും സന്തോഷത്തിലാക്കണം. റഹ്മാനെ റബ്ബന ആതിന ഫിദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد واله وصحبه اجمعين. سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين.